Thank you. Thank you. Thank you very much. Kutti Malayali? Oh. അയ്യോ ഇവളൊരു ഊമപ്പെണ്ണാണല്ലോ പാവം. അയ്യോ ഇല്ലില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഓ സംസാരിക്കൂല്ലേ, പിന്നെ സൗണ്ട് കട്ട് ചെയ്തുകൊണ്ടുള്ള ഈ ആക്ഷൻ എന്തിനായിരുന്നു? ഇന്നലെ അവിടെ വെച്ച് ആ സംഭവം ഉണ്ടാവുമ്പോ നിങ്ങളൊരു ഫിഡൽ പൊട്ടിച്ചില്ലേ? അതെന്റെ അപ്പൂപ്പന്റെയാ. ഞാൻ എപ്പോഴാ ഫിഡൽ പൊട്ടിച്ചത്? ഇന്നലെ ഒരു സായിപ്പിനെ ഓടിച്ചിട്ട് തല്ലിയിട്ട് അയാളുടെ തല പൊട്ടിച്ചത് ഓർക്കുന്നില്ലേ? അപ്പോഴൊരു വുഡിന്റെ സൗണ്ട് കേട്ടില്ലേ? ആ വുഡ് എന്റേതായിരുന്നു. അത് വെറും ഒരു വുഡല്ലായിരുന്നു, ഞങ്ങളുടെ ഫാമിലി ഫുഡാ. ഓ I'm sorry. പോയത് തിരിച്ചു കിട്ടില്ലല്ലോ. ഇയാൾക്ക് പ്രശ്നമൊന്നുമില്ലെങ്കിൽ ഞാൻ പുതിയതൊരെണ്ണം വാങ്ങിച്ചു തരട്ടെ. ഓ താങ്ക് യു സർ. യു ആർ വെൽക്കം മാം. ഞാൻ കേട്ടതുപോലെ ബാഡ് അല്ലല്ലോ നിങ്ങള്. വളരെ പൊളൈറ്റ് ആയിട്ടാ എനിക്ക് തോന്നുന്നത്. എന്റെ ഗുരുജിയാ പറഞ്ഞത്. ഞങ്ങളുടെ പ്രൊഫസർ ഫിഡൽ ബ്രഹ്മ. എന്തുട്ടാ മോളെ നിന്റെ പേര്? സംഗീതം പഠിക്കാൻ വേണ്ടിയാ. എന്ത് പഠിപ്പിക്കാനാ? ആറ് ബോറൻ. ഞങ്ങളുടെ ഗുരുജിയെ കുറിച്ച് മോശമായിട്ടൊന്നും പറയരുത്. എന്റെ ഫിഡൽ തിരിച്ചു തരൂ. തരാനിരുന്നാ, പക്ഷെ അയാളെ കുറിച്ച് പറഞ്ഞോണ്ട് ഇനി നോ ചാൻസ്. ഞാൻ എന്റെ ഗുരുജിയുടെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യും. നീ ഞങ്ങളുടെ എനിമിയാ? അയ്യോ അങ്ങനൊന്നുമില്ല. എന്നാ ഒരു കാര്യം ചെയ്യ്, നീ മ്യൂസിക് കോളേജിന്റെ മതിലേക്ക് കയറിയെന്ന് ഫിഡൽ ബ്രഹ്മ ഇന്റർനാഷണൽ വേസ്റ്റ് ആണ്, ആൾക്ക് മ്യൂസിക്കേ അറിയില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ അഞ്ച് ഫിഡൽ ഞാൻ വാങ്ങി. ഒച്ച താഴ്ത്തി പറഞ്ഞ ഒരെണ്ണം വാങ്ങിത്തരൂ. അയാളുടെ ചെവിയിൽ പറഞ്ഞാ റെഡി. അയ്യോ വേറൊരു ഓപ്ഷൻ ഉണ്ട്. നീ ഇപ്പൊ ഇന്ന് പോണം. ഞാൻ മൂന്ന് വരെ എണ്ണും, അതിനുള്ളിൽ പോയില്ലെങ്കിൽ നിന്റെ കാര്യം പോക്ക. നോക്കിയേക്കാതെ യുവോട്. Hi. What are you doing here? ഇവിടത്തെ ഗിറ്റാർ പ്ലെയർ ആണ് ഞാൻ. നിന്റെ ബാൻഡ് എവിടെ? ബാൻഡ് എവിടെയെന്ന് വെച്ചാ? നിന്റെ ഗ്യാങ് എവിടെയാണെന്ന്? എനിക്ക് ഗ്യാങ് ഉള്ള കാര്യം താൻ എങ്ങനെ അറിഞ്ഞു? സൈക്കോളജി സ്റ്റുഡന്റ് ആണ് ഞാൻ. 2 സെക്കൻഡ് സ്കാൻ ചെയ്താൽ നിന്നെ കുറിച്ചുള്ള 100 പ്രിന്റ് ഔട്ട്സ് കിട്ടും എനിക്ക്. ഓ ഇത്രയ്ക്ക് കിടിലാണോ സൈക്കോളജി? എല്ലാം അറിയാൻ പറ്റുമോ? എല്ലാർക്കും അറിയില്ല, എന്നെ പോലെയുള്ള ഗിഫ്റ്റഡ് പേഴ്സണാലിറ്റീസിന് അറിയാൻ പറ്റും. അതെ, എന്നെ പറ്റി എന്തെല്ലാം അറിയാം ഒന്ന് പറഞ്ഞേ. ഞാൻ വെള്ളം അടിക്കുകയില്ലയോ? ഞാൻ സാഡിസ്റ്റ് ആണോ അല്ലയോ? എന്റെ പ്രൊഫഷൻ എന്താ? എനിക്ക് മ്യൂസിക് അറിയാവോ? അതോ ചുമ്മാ ഗിറ്റാർ നോക്കി നടക്കുവാണോ? പറയ്, എന്റെ സിഡി പ്ലേ. സൈക്കോളജി എന്ന് വെച്ചാൽ നിനക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറയുന്നതല്ല, അറിയാത്ത കാര്യങ്ങൾ പറയുന്നതാ. നിന്റെ ടൈം ഏതായാലും കൊള്ളാം, ഞാൻ അത്ര ഡീപ്പായിട്ട് നോക്കിയിട്ടില്ല. ഇപ്പൊ ഞാൻ പോകുന്നു. തൽക്കാലം രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ അവൻ വേറെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ ശരിക്കും പെട്ടുപോയേനെ. നിനക്ക് എന്തിനാ ഇത്രയ്ക്ക് ധൃതി? ഡയറി കംപ്ലീറ്റ് വായിച്ചിട്ട് പോരായിരുന്നു. ഡേയ് അലവലാദികളെ, കുരങ്ങന്മാരെ, വൃത്തികെട്ട എന്റെ ശിഷ്യയെ കണ്ടിട്ട് കിടുകിടു കിടുകിടാന്ന് വിറയ്ക്കുന്നതിന് പകരം ഇൻസൾട്ട് ചെയ്തില്ലടാ, പോക്കൃത്തരമല്ലടാ കാണിച്ചേ. ഡാ തലയ്ക്ക് വെളിവില്ലാന്ന് കരുതി തീക്കെട്ട എടുത്ത് വിഴുങ്ങോടാ നീയൊക്കെ. ഒരു തൊക്കടാ ഫിഡലിന് വേണ്ടി വെറുതെ എങ്ങനെ കിടന്ന് കൊരക്കല്ലേ? ആരുടെടാ തൊക്കടാ ഫിഡൽ? എന്റെ തൊക്കടാ ഫിഡൽ ആണെങ്കിൽ നിന്റെ കയ്യിലുള്ള എന്താടാ? ഈ ഓടങ്ങുള്ളി ഗിത്താർ എന്താ? ആ ഡ്രംസ് എന്താ? ഈ തല്ലിപ്പൊളി കീബോർഡ് എന്താ? ഞാൻ പറയാടാ, ഭ്രാന്ത് പിടിപ്പിക്കുന്ന കോപ്രായങ്ങൾ. ഇതേ കുറിച്ചൊക്കെ പറയാൻ താൻ ആരാ? എന്താ എന്താ ഞാൻ ആരാന്നോ? പാശ്ചാത്യ സംഗീതം എന്ന ഇരുട്ടിൽ ഒളിച്ചു നിന്ന നമ്മുടെ പൈതൃക ശുദ്ധ സംഗീതം എന്ന വെളിച്ചത്തെ ഈ രണ്ട് കൈകൊണ്ടും ഏറ്റുവാങ്ങി ഇങ്ങനെ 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 യൂറോപ്പ് വരെ കൊണ്ടുവന്നവനാ ഞാൻ. നിനക്കത് ഊതിക്കെടുത്താൻ പറ്റുവോടാ? ഇങ്ങനാണെങ്കിലും ഒരു കാലത്തും കൂടെ പിടിക്കത്തില്ല. നിന്നെയൊക്കെ കണ്ടിട്ട് സംഗീത ദേവതക്ക് അരിഞ്ഞുകൊണ്ട് ഇറങ്ങി പോകുമ്പോ പല പ്രാവശ്യം ആ കാലി വീണ് നിനക്കൊക്കെ വേണ്ടി ഞാൻ കെഞ്ചിട്ടുണ്ടടാ. ഇനി എത്ര പ്രാവശ്യം ഞാൻ കെഞ്ചിട്ട് വരുമോന്തോ? ഏയ് ഡാമേജ് ആയ സ്പീക്കർ അലറുന്ന പോലെ തന്റെ ഓവർ ആക്ടിങ് കണ്ടിട്ട് തനിക്ക് മ്യൂസിക് അറിയാവുന്ന എനിക്ക് സംശയമുണ്ട്. എനിക്ക് മ്യൂസിക് അറിയില്ലെന്ന് പറയുന്നോടാ? സംഗീതമേ ഞാൻ തന്നെയാ. ഐ ആം ദ മ്യൂസിക്. മ്യൂസിക് ആയാം. ഓ
ശരി, താനാണോ ഞങ്ങളാണോ വലുത് നോക്കാം. സ്ട്രിംഗ് പൊട്ടാതെ നോക്കിക്കോണം. ക്ലാസിക്കോ വെസ്റ്റേണോ എന്ന് ഞങ്ങൾ ഇന്ന് തെളിയിച്ചു തരണോ? ഒരു സുന്ദരിയായി നീ എന്തിനാ ജനിച്ചത്? ഏതോ ഒരു നാട്ടിൽ ജനിച്ചിട്ടും ഞാനുള്ള ഈ നാട്ടിലേക്ക് നീ എന്തിനാ വന്നത്? എത്രയോ അധികം ആളുകളുണ്ടായിട്ടും നീ എന്തിനാ എന്നെ തന്നെ മീറ്റ് ചെയ്തത്?